ഇതാണ് ലൈറ്റ്. നമ്മൾ സൈക്കിളൊക്കെ വെച്ച് ഓടിക്കുന്ന ലൈറ്റാണ്. സ്വിച്ച് ബാറ്ററി സൈക്കിൾ പിടിപ്പിക്കുന്നത് ഹാൻഡ് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ളത്. നമുക്ക് കഴിക്കാതെ കംപ്ലൈൻ്റ് ആയിരുന്നു, ബാറ്ററി കംപ്ലൈൻ്റ് ആയിരുന്നു. പിന്നെ നിന്നുള്ള സോൾഡറിങ് വിട്ടെടുക്കായിരുന്നു. കാണിച്ചു തരാം. അയക്കുന്നത് ഇത് നമ്മൾ സോൾഡറിങ് വിട്ടെടുക്കുന്ന രണ്ടിൻ്റെയും ബാറ്ററിയും പോയി കിടക്കായിരുന്നു. അപ്പോൾ നമ്മളത് സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. സ്വിച്ച് മേം കുത്ത് എല്ലാം ക്ലിയർ ചെയ്ത് ബാറ്ററിൻ്റെ കണക്ടർ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പൊട്ടിച്ച് ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പുറത്തേക്ക് ഇട്ടിട്ട് നേരെ ബാറ്ററി കൊടുത്തേക്കുന്നത്. നേരെ പുറത്തേക്കിട്ട് ബാറ്ററി കൊടുത്തിട്ടുണ്ട്. സിമ്പിളാണ്. നമ്മളിപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആയെന്ന് വെച്ച് വേറെ പേടിക്കണം വേണ്ട. ജസ്റ്റ് ഒന്ന് അയച്ചു നോക്കാം. ഈ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ബാറ്ററി പോയിട്ടുണ്ടെങ്കിൽ വേറെ ബാറ്ററി വെച്ചിട്ടായി സ്വിച്ച് ഉണ്ട്. നമുക്കത് കത്തിച്ച് നോക്കാം. കത്തിച്ച് നോക്കാം. നല്ല വെളിച്ചമൊക്കെ ഉണ്ട്. അത്രയുള്ള സംഭവം. ഷോർട്ടാണെന്ന് നോക്കണം. സെറ്റായി.